വിശ്വമിശിയായിക്കെ സ്തുതിയായിരിക്കട്ടെ. പ്രൈസ് ദ ലോർഡ്. ഹാലേലൂയ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ യേശു നാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വലിയൊരു സന്തോഷ വാർത്ത, ഒരു അനുഗ്രഹ വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ അടുത്തായിട്ട് ഒരു പ്രൊവിൻഷ്യൽ ഹൗസ്, സിസ്റ്ററുടെ കോൺഗ്രിഗേഷൻ അല്ല, ഒരു പ്രൊവിൻഷ്യൽ ഹൗസ് സന്ദർശിക്കാനായിട്ട് ഇടവന്നു. അവിടെ സിസ്റ്ററിനെ സന്തോഷിപ്പിച്ച, അനുഗ്രഹമായിട്ട് തോന്നിയ വലിയൊരു കാര്യമാണ് 15-20 എബവ് 80 ആയ ഒരുപാട് സിസ്റ്റേഴ്സ്, പ്രായമായ അമ്മമാര്, പല വിധത്തിലുള്ളവര്, ഓർമ്മക്കുറവ്, അതുപോലെ പ്രഷർ, പ്രമേഹം, അങ്ങനെ ഗുളിക കഴിക്കുന്നവര്, അതുപോലെ നെർവിന് പ്രശ്നം, അങ്ങനെ ഒരുപാട് രോഗത്തിനും അതുപോലെ ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ചെയ്ത് ഇന്ന് അവരെ പ്രായാധിക്യവും രോഗപീഠയും മൂലം വിശ്രമത്തിലായിരിക്കുന്ന അമ്മമാര്. അപ്പോൾ സാധാരണ ഒരു പ്രൊവിൻഷ്യൽ, ഏതൊരു പ്രൊവിൻഷ്യൽ ഹൗസ് സന്ദർശിച്ചാലും ആസ്പിറൻസ്, പോസ്റ്റ്ലൻസ്, നോഷ്യേറ്റ്, നോവിസസ്, ജൂനിയേഴ്സ്, പിന്നെ ഇപ്പോൾ നിത്യവ്രതം കഴിഞ്ഞ സിസ്റ്റേഴ്സ്, അത് കഴിഞ്ഞിട്ട് ഏറ്റവും പിന്നിലാണ് നമ്മൾ സീനിയർ സിറ്റിസണിൽപ്പെട്ട സിസ്റ്റേഴ്സിനെ ഇരുത്തുക. എന്നാൽ ഈ പ്രൊവിൻഷ്യൽ ഹൗസിൽ ഞാൻ കണ്ട കാഴ്ച, കുർബാനയ്ക്കാവട്ടെ, നൈറ്റ് പ്രയർ, ഈവനിങ് പ്രയറിനൊക്കെ ഈ അമ്മമാരെ മുഴുവനും പ്രൊവിൻഷ്യൽ ഹൗസിൽ ഏറ്റവും മുന്നിൽ ഇരുത്തിയേക്കണം. ഇപ്പോൾ എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് തന്നെ എബവ് 80 ആയ പ്രായമായ അമ്മമാരായിരുന്നു കുർബാനയ്ക്ക് നിന്നിരുന്നത്. അതിനിടയിൽ ചെറുപ്പക്കാരുണ്ട് അവർ പിന്നിൽ. പക്ഷേ ഒരുപാട് സന്തോഷം തോന്നി. ഒരു സമൂഹത്തിലെ, ഒരു കമ്മ്യൂണിറ്റിയിലെ, അല്ലെങ്കിൽ ഇപ്പോൾ അത് വൈദികരുടെ അവിടെയായാലും സിസ്റ്റേഴ്സിൻ്റെ അടുത്തായാലും, ഒരു കമ്മ്യൂണിറ്റിയിലെ പ്രായമായവരാണ് ആ കമ്മ്യൂണിറ്റിയിലെ തിരുശേഷിപ്പുകൾ. ഒരു കാലത്ത് അവർ ഈ സഭയുടെ ഊർജമായിരുന്നു, അവർ ജീവനാഡിയായിരുന്നു. ഇന്ന് പ്രായാധിക്യവും രോഗപീഠയും മൂലം അവർ വിശ്രമിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന കരുണ, കരുതൽ, മുൻകരുതൽ, മുൻതൂക്കം, അവരുടെ ആ ആരാധന, പ്രാർത്ഥന, എപ്പോഴും ദേവാലയത്തിൽ ഇരുന്നുള്ള ആ പ്രാർത്ഥനയാണ് ആ പ്രോവിൻസിൻ്റെ പവർ ഹൗസ്, പവർ, ഊർജം. അതുകൊണ്ട് തന്നെ ഇവരെ ഈ പ്രോവിൻസിലെ മുൻനിരയിലാണ് നിരത്തി 10-15-20 പേരെ ഇരുത്തിയിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. ഒരു പ്രൊവിൻഷ്യൽ ഹൗസ് കോൺഗ്രിഗേഷൻ ഏതാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, എങ്കിലും സിസ്റ്ററിനെ സന്തോഷിപ്പിച്ച വലിയൊരു കാര്യമാണ് ഒരു കുടുംബത്തിലായാലും, പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിലെ പ്രായമായ മാതാപിതാക്കൾ ആ കുടുംബത്തിൻ്റെ തിരിശേഷിപ്പാണ്, അമൂല്യനിധിയാണ്. ഒരു കാലത്ത് നമ്മളെപ്പോലെ ചോരയും നീരുമൊക്കെ എടുത്ത് അവർ ജീവൻ നാടികളായിരുന്നു, ഊർജവും നല്ല ഊർജ്ജസ്വലതയോടെ വീടിന് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. ഇന്ന് അവർ അൺവാണ്ടഡ് പേഴ്സൺസ്, യൂസ്ലെസ് പേഴ്സൺസ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുമ്പോൾ ഇത് വലിയൊരു മാതൃകയാവട്ടെ, എല്ലാവർക്കും മാതൃകയായിട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.